First of all, ഞാൻ വളരെ സന്തോഷത്തിലാണ് ഇവിടെ വന്നതിൽ. I feel very privileged that you people have invited me to talk to the event. ഇത്ര വലിയൊരു ഇവൻ്റാണ് ഇവിടെ ഹോസ്റ്റ് ചെയ്യണമെന്നുള്ള വിഷയം എന്നെ വിളിച്ച സമയത്ത് ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഐ ഫീൽ വെരി ഓവർവെൽംഡ്. കാരണം ഇത്ര വളരെ നീറ്റായിട്ട് അറേഞ്ച് ചെയ്തൊരു പ്രോഗ്രാമിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിനെ കുറിച്ച് സംസാരിക്കാൻ ഞാനിവിടെ വന്നിട്ടുണ്ട്. I first of all wholeheartedly appreciate the media team who have done a tremendous job. കാരണം കേരളത്തിൽ ഇതിന് ഇത്ര വലിയൊരു ഓളം സൃഷ്ടിച്ചതിൽ ഞങ്ങൾ വണ്ടിയിലിരുന്ന് പറഞ്ഞിരുന്നൊരു വിഷയം അതാണ്. ഫ്രം പേപ്പർ, മീഡിയ, എൻ്റർടൈൻമെൻറ്റ്, TV, ഡിജിറ്റൽ എല്ലാ ഫുഡ് പോയിന്റുകളിലും നിങ്ങൾ വളരെ ഭംഗിയായിട്ട് ഈ വിഷയം കൈകാര്യം ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ ഇതൊരു മാതൃകയാണ്. കേരളത്തിൽ ഇതൊരു ശരിക്കും പറയുകയാണെങ്കിൽ ബാക്കിയുള്ള കമ്പനികൾക്കും ഇൻസ്റ്റിറ്റ്യൂഷനുകൾക്കും ഇവൻറ്റുകൾ നടത്തുന്ന സമയത്ത് ഇമുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അപ്രോച്ചാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ആൻഡ് ഹാറ്റ്സ് ഓഫ് ടു യു പീപ്പിൾ. ഇനിയും ഇങ്ങനത്തെ ഇവൻറ്റുകൾ ഇവിടെ ഭംഗിയായിട്ട് നടക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. താങ്ക് യു.